Yo, what's up, fam? It's me, PsTouch Plus, and welcome back. Up in this video, we have a video in our collab video. We have an esports type mascot logo. We have a tutorial. We have a collab. We have a skill of GFX. So, this is a continuation of part 2. We have a kind of part 2 in this video. So, in this video, we have a mascot logo. We have a text, a simple background. We have a skill of GFX. So, in this video, we have a skill of GFX support. Instagram in team, YouTube in the link in the description down. Just follow this, follow and subscribe. This is support here, Pulina. So, maximum support here. So, and that's the one in the video. We have a chill chin, number the video. We have a mascot logo and a text and background add in the video. Same bonus. So, guys, other than the Kavan Juchi and just need a PSC app of Matra Madi. And you have to use the font in the description. Go to take them. So, just download the link in the description. So, guys, that's the one in the parallel. But before we begin, so, channel subscribe, just subscribe to support here and a bell notification enabled. And most importantly, support and pull it and link up details again. So just follow and support you. I'm gonna have a video to go. So with that being said, let's get started. So guys, you PSC app open GIA, then 1500 by 1500 in the resolution fully just a project open GIA. But you 1:1 aspect ratio project open GIA, maybe 2000 is 2000. Just a 1:1 aspect ratio project open GIA. So just open GIA under fully, then photo library poet fully mascot logo. Video le cheyya nammada mascot logo pulli import cheyittund, so adu vechittanu obviously cheynadu. So pulli just import cheyya, I mean import cheyittund and just in the center aaki vechina shesham select pixels kodukana and empty layer open cheyunu and transform option open cheyina shesham expand open cheyunnund and pulli 10px nanna value aanu koduthirikkunnund plus 10 10px aanu plus you know saada 10px. Then pulli fill and stroke apply cheyyunnundu idu empty layer la aanu pulli cheyyunnu so adu just open I mean orme vekka then pulli tool maati endha paraya polygon selection tool ubayichittu ore point vechi I mean blend aayittulla ore points just sharp I mean pointy ends aakunnundu nammal kaniya videos lokke cheyittundu nammada mascot logo text tutorial lokke cheyidile pole enne nammal outline kodukumbo korchu sharp aakkan vendi cheyina oru sambhu aanu adu nenu pulli cheyyunnathu. So, this is the reason why I have to do this. I have to do this. So, if you open the show pointer tool, you can do this. It's accurate. This selection, I mean, pointy ends. You know, then you have to use show pointer selection. That's why you can do this. You know, accurate. Then, you have to fill and stroke with white color. So obviously white color aanu adondanne pulli white color I mean white color use cheyunnundu so adjust cheya cheyina shesham pulli pinne oru photo layer I mean photo library photo layer open cheyitte pulli pulli oru text edukkana ee text use cheyitha enikku thonnu long shot nu parna font aayirikkum njan font inde link description il koduthekam adjust check cheya so pulli yeah pixel lab laanu obviously cheyidirikkana so pulli just open cheyittund. Then pulli oro individual aayittulla in word in the text allengi letters pulli select cheedittu layer from selection ubayichittu adjust oro layer aakunnundu okay and pulli ella text I mean ella letters nammada word la flash nornna word la ella text I mean sorry pinne text na parayunnathu ella letters pulli idhe pole select cheedittu individual layers aakunnundu so just selection aakka I mean adu select cheya letter and around selection kodutina shesham layer from selection kodukka and thirichu na selection edakkum thanne deselect cheyada just thirichu vanna clear kodutha madi so pulli adu ellathinum cheyyunnund appo ella lettersum individual layers aakunnund pulli adhi shesham endha cheyyane nokka so pulli then f letter illa layer vannittu transform nikkina shesham adu korchu endha arilla korchu velidaakkan okay korchu velidaakkunnund. Okay, in given slide, Todaka theme, Avasan theme letters, Korsu Vildakan Anantun. Yeah, F Bully Vildakananda. That is the first letter. Bully Vildakananda. And Puli second letter, Elum Korsu Vildakananda. I mean Vildakananda. Okay, Apuli, okay, man slide then S Vildakananda, the L in the size Vildakananda, and H F in the size Vildakananda. So Puli. I theme, Avasan theme, letter Korchu Vilidakunu, and Randama theme, Nalama theme Korchu Vilidakunu, and Nadakata, the Adapoliokunu. Korchu curve type
സംഭവം നിങ്ങൾക്ക് കാണാം, ഒരു ലേ ഔട്ട് വരുത്താൻ വേണ്ടിയിട്ടാണ് പുള്ളി ചെയ്യുന്നത്. ആൻഡ് മേളിത്തൊക്കെ അതേപോലെ ഒരു വരയിൽ തൂങ്ങിക്കിടക്കുന്ന പോലെ എല്ലാം കറക്റ്റ് ലെവലിൽ ചെയ്യുന്നുണ്ട് പുള്ളി. ദെൻ ആൻഡ് എന്ന് പറഞ്ഞ ടൂൾ, ആൻഡിനകത്ത് വാർപ്പ് എന്ന് പറഞ്ഞ ടൂൾ ഉപയോഗിച്ചതിന് ശേഷം ഇതേപോലെ കുറച്ച് 3D ടൈപ്പ് ആക്കുന്നുണ്ട്. ഓക്കെ, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കുറച്ച് ഈനോ ഇൻസൈഡിലോട്ട് കുറച്ച് കർവ് ചെയ്ത് സ്ലാൻറ്റ് ചെയ്തിട്ട് കുറച്ച് കർവ് താഴേന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വാർപ്പ് ഉപയോഗിച്ച് ചെയ്യുക. സോ ഇതേപോലെ 3D ടൈപ്പ് ടെക്സ്റ്റ് ഉണ്ടാക്കാനാണ് തോന്നുന്നു പുള്ളി ചെയ്തത്. ദെൻ പുള്ളി പിന്നെ നമ്മുടെ പോളിഗൺ സെലക്ഷൻ ടൂൾ എടുക്കുന്നു, ടൂൾ എടുക്കുന്നു ആൻഡ് ഇതേപോലെ ഒരു സെലക്ഷൻ നടത്തുന്നു. നിങ്ങൾക്ക് കാണാമായിരിക്കും. സോ ഒരു 3D ടൈപ്പ് ലോഗോ കൊടുക്കാനാണ് പുള്ളി നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ പുള്ളി മൊത്തം എന്താ പറയുക, നമ്മുടെ ടെക്സ്റ്റിനെ കവർ ചെയ്യുന്ന പോലെ ഇതേപോലെ സെലക്ഷൻ നടത്തുന്നുണ്ട്. സോ നിങ്ങൾക്ക് കാണാം, ഇതേപോലെ നിങ്ങൾ ചെയ്യാം. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോ പോയിന്റ് എനേബിൾ ചെയ്താൽ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ആൻഡ് എനിക്ക് ഇതുവരെയായിട്ടും ഇതേപോലെ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഞാൻ എപ്പോഴും ഷോ പോയിന്റ് ടൂൾ ഉപയോഗിച്ച് തന്നെ ഉപയോഗിച്ചിട്ടാണ് ഇതേപോലെ പോയിന്റ്സ് വെച്ച് പോവാം. സോ നിങ്ങൾക്ക് യുനോ നിങ്ങൾ മാസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൂളിൽ നിങ്ങൾ മാസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ഞാൻ പറയുന്നതേ ഉള്ളൂ, ഞാൻ യൂസ് ചെയ്യുന്നതനുസരിച്ച് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം യാ നിങ്ങൾക്ക് പറ്റുന്നില്ലെന്ന് ചോദിച്ച് ഷോ പോയിന്റ് എനേബിൾ ചെയ്ത് ചെയ്യാവുന്നതാണ്. ആൻഡ് പുള്ളി കുറച്ചും കൂടി ഇമ്പ്രൊവൈസ് ചെയ്യാണ്, കുറച്ച് അവിടെ ഇവിടെ ചെറിയൊരു ഇംപെർഫെക്ഷൻ പോലെ തോന്നുന്നുണ്ട് പുള്ളി കുറച്ചും കൂടി യുനോ അടിപൊളിയാക്കുകയാണ്. ആൻഡ് യാ ജസ്റ്റ് മൊത്തത്തിൽ ജസ്റ്റും കുറച്ചും കൂടെ ഒന്ന് അടിപൊളിയാക്കുകയാണ്, കുറച്ചും കൂടെ പെർഫെക്റ്റ് ആക്കുകയാണ് പുള്ളിയുടെ യുനോ സെലക്ഷനും ഔട്ട്ലൈനും ഒക്കെ. ദെൻ പുള്ളി ഒരു എംപ്റ്റി ലെയർ പിന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, തൊട്ട് താഴോട്ട് കൊണ്ടുവരികയാണ്. ദെൻ ട്രാൻസ്ഫോം ഞെക്കിയതിന് ശേഷം +10 ആയിരിക്കും മിക്കവാറും. ഓക്കെ, 10 pixels പുള്ളി സെലക്ഷൻ കൊടുക്കുന്നുണ്ട്. +10 എന്താ പറയുക, എക്സ്പാൻഡ് ചെക്കിയതിന് ശേഷം 10 pixels കൊടുക്കുകയാണ്. ദെൻ അതും ഫിൽ ആൻഡ് സ്ട്രോക്ക് ഉപയോഗിച്ചിട്ട് വൈറ്റ് കൊടുക്കുകയാണ്, വൈറ്റ് കളർ വെച്ച് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ മൊത്തത്തിലൊരു വൈറ്റ് ലൈൻ പുറത്തും കൂടെ ടെക്സ്റ്റിൻ്റെ പുറത്തും കൂടെയും പുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്ലണ്ടായിട്ടിരിക്കുന്ന അവിടെയൊക്കെ ജസ്റ്റ് ഷാർപ്പ് ചെയ്യുകയാണ്, നമ്മുടെ പോളിഗൺ സെലക്ഷൻ ടൂൾ വെച്ച് ഇതേപോലെ ജസ്റ്റ് ഷാർപ്പ് ചെയ്യാൻ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലത്തെ അതേ മെത്തേഡ് തന്നെയാണ്. ആൻഡ് പുള്ളി ഓരോ സെലക്ഷൻ ചെയ്തതിന് ശേഷം ഫിൽ ആൻഡ് സ്ട്രോക്ക് ഉപയോഗിച്ചിട്ട് വൈറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. യാ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളെല്ലാ ട്യൂട്ടോറിയൽ ചെയ്യുന്ന പോലെ തന്നെ പുള്ളി ചെയ്യുന്നേ ഉള്ളൂ, ഇതിനകത്തും വലുതായിട്ട് അറിയാനൊന്നുമില്ല, ജസ്റ്റ് അതേ പുള്ളി നിങ്ങളും ചെയ്യാം. ആൻഡ് പുള്ളി ഓക്കെ ഇതിനെല്ലാം മെർജ് ഡൗൺ കൊടുക്കുകയാണ്, അപ്പം ഒരു ലെയർ ആക്കുകയാണ് ലോഗോ മൊത്തത്തിൽ. ആൻഡ് പുള്ളി ജസ്റ്റ് ഒന്ന് അലൈൻ ചെയ്യുകയാണ്, ഓക്കെ സെൻട്രുമായിട്ട് അലൈൻ ചെയ്യുമായിരിക്കും. ഓക്കെ യാ സെൻട്രുമായിട്ട് ജസ്റ്റ് ഒന്ന് അലൈൻ ചെയ്ത് വെക്കുകയാണ് നമ്മൾ ലോഗോ. ദെൻ പുള്ളി നമ്മുടെ ലോഗോ നമ്മൾ മെർജ് ചെയ്ത ആ ലോഗോ ജസ്റ്റ് ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണ് ഒന്ന്. ആൻഡ് ഗോസൺ ബ്ലർ അപ്ലൈ അപ്ലൈ ചെയ്തതിന് ശേഷം പുള്ളി ലീനിയർ ഡോജ് അപ്ലൈ ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഒരു ഗ്ലോ വരുത്താനായിരിക്കും. ആൻഡ് പുള്ളീൻ്റെ ഒപ്പാസിറ്റിയും കുറയ്ക്കുന്നുണ്ട്. ആൻഡ് ജസ്റ്റ് മെർജ് ഡൗൺ കൊടുത്തു, രണ്ട് മെർജ് ചെയ്തു. ആൻഡ് പിന്നെയും ജസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് തൊട്ട് താഴത്തെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് തൊട്ട് അല്ലല്ലോ ഓക്കെ പിന്നെയും മെർജ് ഡൗൺ ചെയ്ത് എനിക്ക് തോന്നി. ഓക്കെ ഓക്കെ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ്. ആൻഡ് ഡ്യൂപ്ലിക്കേറ്റഡ് ലെയർ തൊട്ട് താഴത്തെ ലെയർ എടുത്തതിന് ശേഷം വലുതാക്കുന്നുണ്ട് പുള്ളി. ഓക്കെ ഓക്കെ ജസ്റ്റ് ഒന്ന് വലുതാക്കാണ് ഇതേപോലെ. ആൻഡ് സോറി ചെറിയ ചെറിയ ടർച്ച് പോലെ വന്നു. ആൻഡ് പുള്ളി അതിൻ്റെ ഒപ്പാസിറ്റി കുറച്ച് കുറയ്ക്കുന്നുണ്ട്. സോ എൻ്റെ ഒരു പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒപ്പാസിറ്റി കുറയ്ക്കുന്നതിനേക്കാളും നല്ലത് ജസ്റ്റ് ആ ഫെയ്ഡ് കൊടുക്കായിരുന്നു, കുറച്ച് റേഡിയൽ ടൈപ്പുള്ള ഫെയ്ഡ് കൊടുത്തതിന് ശേഷം കുറച്ച് ഒപ്പാസിറ്റി കുറച്ചാൽ മതിയായിരുന്നു, അത് കുറച്ചും കൂടെ നന്നായിരിക്കും. സോ നിങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ പുള്ളി ജസ്റ്റ് ഗ്രേഡിൻ്റെ എടുത്തതിന് ശേഷം ഒരു ഒപ്പാസിറ്റി കുറഞ്ഞ ഒപ്പാസിറ്റി ഇല്ലാത്ത ഒരു കളറും ആൻഡ് വൈറ്റ് കളർ ലൈറ്റും ഉള്ള ഇതേപോലെ ഒരു ലൈറ്റ് ടൈപ്പ് ഗ്രേഡിൻ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതേപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ഏതെങ്കിലും കളറ് നിങ്ങളുടെ മാസ്കറ്റ് ലോഗോ ഉണ്ടെങ്കിൽ, കളർ തീം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ദെൻ പുള്ളി അത് ലീനർ ഡോജ് ബ്ലെൻഡിങ് മോഡ് ആക്കിയതിന് ശേഷം ഒപ്പാസിറ്റി കുറച്ചൊന്ന് ഒരു പൊടിക്ക് കുറയ്ക്കുന്നുണ്ട്. ആൻഡ് ഈ ആ പുള്ളി ആ ലൈറ്റിങ്ങും ജസ്റ്റ് ലെയറും ആയിട്ട് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ ആൻഡ് ഈ ആ കുറച്ച് ബ്ലറും കൂടെ കൊടുക്കുന്നുണ്ട് മറ്റേ ആ ലൈറ്റ് ഗ്രേഡിയൻറ്റിന്, കുറച്ചും കൂടെ സ്പ്രെഡ് ആവാനായിരിക്കും പുള്ളി കൊടുത്തത്. ദെൻ അത്രേ ഉള്ളൂ, ജസ്റ്റ് പുള്ളി ഡൺ കൊടുക്കുന്നു ആൻഡ് സേവ് കൊടുക്കുന്നു നമ്മുടെ പ്രൊജക്റ്റ്. ദെൻ ഷെയർ കൊടുത്തതിന് ശേഷം സേവ് ടു ഗാലറി കൊടുക്കുന്നു ആൻഡ് പുള്ളി സേവ് ചെയ്യുന്നു. നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ഫോർമാറ്റ് വേണ്ടത്, PNG ആണോ GPG ആണോ അതിനനുസരിച്ച്. സോ ഗൈസ് ദാറ്റ് ഈസ് എ ഫോർ ടുഡേസ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ പോയി നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, നിങ്ങൾ ഡൗട്ട് രേഖപ്പെടുത്തുക, എന്നാൽ നിങ്ങളെ റിപ്ലൈ ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്ത് ജസ്റ്റ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. ആൻഡ് യാ ആൻഡ് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കില്ല GFX ജസ്റ്റ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക ആൻഡ് ഈ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആൻഡ് ബിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ആൻഡ്
And finally, Discord server join the link in the description. So, guys, I'll catch you guys in the next one. Till then, peace.